ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത് CNCയുടെ വർക്കാണ്. MDF കട്ട് ചെയ്തിട്ടുള്ള CNC ആണ്. നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൾട്ടിവുഡിനൊക്കെ കുറച്ചുകൂടി വർക്ക് കൂടുതലായിട്ട് വരും ഈ MDFിൽ. കാരണം ഇതിൻ്റെ അകത്തെ വശങ്ങളൊക്കെ നല്ല റഫായിരിക്കും. മൾട്ടിവുഡിനേക്കാൾ നല്ല റഫായിരിക്കും ഇതിൻ്റെ അകത്തുള്ള വശങ്ങളിൽ. പുറമേയൊന്നും കൂടുതൽ റഫോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നമുക്ക് അവസാനം ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തെ വശങ്ങൾ 150ൻ്റെയോ അതല്ലെങ്കിൽ 100ൻ്റെ 120ൻ്റെയൊക്കെ വാട്ടർ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് വരച്ചെടുക്കണം. നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെ നന്നായിട്ട് പേപ്പർ ചെയ്തിട്ട് എടുക്കുക. നമ്മൾ എത്ര ടൈം എടുത്തിട്ട് ചെയ്യുന്ന അത്രയും ഫിനിഷിങ് കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് MDFിൻ്റെ അകത്തെ വശങ്ങൾ നല്ല റഫായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് പേപ്പർ ചെയ്തിട്ട് ഏകദേശം ഈ ഒരു രൂപത്തിലാക്കി എടുക്കുക. ഇതിൻ്റെ അഡ്ജൊന്നും കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ചെയ്യുന്നത് വെച്ചിട്ട് സാൻഡിങ് സീലർ അപ്ലൈ ചെയ്യലാണ്. അപ്പോൾ സാൻഡിങ് സീലർ അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കോട്ടൺ വേസ്റ്റ് ഉപയോഗിച്ചിട്ട് ആണ് ചെയ്യുന്നത്. ഇത് സ്പ്രേയിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. സ്പ്രേയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഫിനിഷിംഗ് ഉണ്ടാകും. അതുപോലെ തന്നെ കുറച്ചുകൂടി ടൈം ലാഭിക്കാനും വേണ്ടി പറ്റും. കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് വർക്ക് നടക്കും സ്പ്രേയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സാൻഡിങ് സീലർ. അപ്പോൾ നമ്മൾ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കംപ്രസർ ഈ സാൻഡിങ് സീലർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കംപ്രസർ കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ കോട്ടൺ വേസ്റ്റൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പേപ്പർ ചെയ്തിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക, സീലർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം 250ൻ്റെ വാട്ടർ പേപ്പർ നമ്മുടെ സീലർ അടിച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഡ്രൈ ആയി ഉണങ്ങി കഴിഞ്ഞാൽ നമുക്ക് 250ൻ്റെ വാട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് നേരത്തെ ചെയ്തിട്ടുള്ള പോലെ തന്നെ നേരത്തെ എവിടെയൊക്കെ പേപ്പർ ചെയ്തിട്ട് അവിടെയൊക്കെ നമുക്ക് 250ൻ്റെ വാട്ടർ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് പേപ്പർ ചെയ്തെടുക്കും. ഈ കാണുന്ന പോലെ നന്നായിട്ട് പേപ്പർ ചെയ്തിട്ട് ടൈം എടുത്തിട്ട് ചെയ്യുക. കാരണം നമ്മൾ എത്രത്തോളം ടൈം എടുത്തിട്ട് ചെയ്യുന്ന അത്രയും ഫിനിഷിങ് കൂടുതലായിരിക്കും. കാരണം മൾട്ടിവുഡിന് ഇത്രയും ടൈം വേണ്ടി വരില്ല പേപ്പർ ചെയ്യാനൊക്കെ. പക്ഷേ ഈ MDFിലാകുമ്പോൾ നല്ല റഫായിരിക്കും ഇതിൻ്റെ അകത്തെ വശങ്ങളൊക്കെ. അപ്പോൾ നന്നായിട്ട് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യുക. കാരണം നമുക്കത് അവസാനം മനസ്സിലാവുള്ളൂ ഇതിൻ്റെ ഫിനിഷിങ്. നമ്മൾ ജസ്റ്റ് പേപ്പറൊക്കെ ഒന്ന് ഓടിച്ച് വിട്ട് കഴിഞ്ഞാൽ ആ ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് പേപ്പർ ചെയ്യുക. പേപ്പറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ SD പെയിൻറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഹാർഡനർ ഉണ്ട്, അതുപോലെ തന്നെ നിപ്റ്റോൻ്റെ 2K ടിന്നർ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് അടിക്കുന്നത്. സ്പ്രേയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മിക്സിങ്ങും അതുപോലെ തന്നെ സ്പ്രേയിലൊക്കെ എങ്ങനെയാണ് പെയിൻറ്റ് ചെയ്യുക എന്നൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ തുടങ്ങാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൊടുക്കുക, ലൈക്ക് കൊടുക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.